നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രവീൺ പ്രണവ് എന്ന യൂട്യൂബ് ചാനലിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പ്രവീൺ പ്രണവിന്റെ കുടുംബത്തിൽ സംഭവിച്ച ദുരനുഭവങ്ങളും പ്രവീണിന്റെ ഭാര്യയ്ക്ക് ഗർഭകാലത്തുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ചും അവർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഏകദേശം 6 മില്യൺ വ്യൂസ് ആണ് ഇതിന് ലഭിച്ചിരുന്നത്. ഇതിനെതിരെ തന്നെ പ്രവീൺ തനിക്കെതിരെ ഉണ്ടായ ഈ ഒരു കുടുംബത്തിൽ നിന്ന് നേരിട്ട ഈ ഒരു ദുരനുഭവത്തെക്കുറിച്ച് വിശദമായി തന്നെ തെളിവുകൾ സഹിതമാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇതിനെതിരെ തന്നെ കുടുംബവും ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോഴിതാ ആ രണ്ട് വീഡിയോയും കണ്ടതിന് ശേഷം പോലീസ് കേസെടുക്കണമെന്നും ഗാർഹിക പീഡനമാണ് നടന്നത് എന്നും ഒരു ഗർഭാവസ്ഥയിൽ ഒരു സ്ത്രീയോടും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത പാതകമാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കെതിരെയും അതുപോലെ തന്നെ ആ കുടുംബത്തിനെതിരെയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പോലീസ് കേസെടുക്കുക തന്നെ വേണമെന്ന ആവശ്യം തന്നെയാണ് മുന്നോട്ട് വരുന്നത്. സ്വമേധയാ പോലീസ് കേസെടുക്കുന്ന ഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ഇപ്പോഴിതാ രണ്ട് യൂട്യൂബ് ചാനലിൽ നിന്നും 6 മില്യൺ വ്യൂസോളമുള്ള ആ വീഡിയോ ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഡിലീറ്റ് ചെയ്ത നിലയിലാണ് കാണപ്പെടുന്നത്. ആ വീഡിയോ ഇപ്പോൾ ലഭിക്കാത്ത നിലയിലാണ് കാണപ്പെടുന്നത്. അതായത് വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും വലിയ രീതിയിൽ ചർച്ചയാകപ്പെടുകയും ചെയ്ത ഘട്ടത്തിൽ തന്റെ അമ്മയ്ക്ക് അതൊരു വലിയ രീതിയിൽ തന്നെ അറസ്റ്റ് അടക്കമുള്ള സാധ്യതയും കേസടക്കം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന മണത്തറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ആ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ആക്കിയിരിക്കുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലും എല്ലാവരും അത് അറിഞ്ഞതാണ്. 6 മില്യൺ പേരാണ് അത് അറിയുകയും കാണുകയും ഒക്കെ ചെയ്തത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ പോലീസ് സ്വമേധയാ അടക്കം കേസെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലവിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നാണ് വ്യക്തമാകുന്നത്. ഇതിനെതിരെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും വരും മണിക്കൂറിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. അമ്മയും അച്ഛനും മൂത്ത മകനും ഇളയ മകനും മൂത്ത മകന്റെ ഭാര്യയും എല്ലാം കൂടി ചേർന്ന ഒരു ഫാമിലി എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ ഫാമിലി വ്ലോഗുകളൊക്കെ തന്നെ സ്ഥിരമായിട്ട് ഒരു വലിയ ആരാധക വലയം തന്നെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ റിയൽ അല്ല റിയലായി സംഭവിക്കുന്നത് എന്ന് സ്വന്തം മകൻ തന്നെ വിളിച്ചു പറയുന്ന കാര്യമാണ് നടക്കുന്നത്. ഇപ്പോഴിതാ അതിനെതിരെ തന്നെ അച്ഛനും അമ്മയും ഇളയ മകനും ഒക്കെ തന്നെ രംഗത്ത് വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്നത്. ഇരുവരും സഹോദരങ്ങളാണ്. ഫാമിലി വ്ലോഗാണ് ഇവർ ചെയ്തിരുന്നത്. അച്ഛനും അമ്മയും മകളും പ്രവീണിന്റെ ഭാര്യയായ മൃദുലയും ചേർന്നുള്ള വീഡിയോകൾക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും ലഭിച്ചിട്ടുണ്ട്. അത്രയും ഒത്തൊരുമയുള്ള കുടുംബമായിട്ടാണ് മലയാളികൾ ഇവരെ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷമായിരുന്നു പ്രവീണിന്റെയും മൃദുലയുടെയും വിവാഹം നടന്നത്. അധികം വൈകാതെ തന്നെ കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷവും ഇരുവരും പങ്കുവച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സർക്കാർ ആശുപത്രിയിൽ വെച്ച് മൃദുല കുഞ്ഞിന് ജന്മം നൽകിയത്. ഇതിന് പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ദമ്പതികൾ. അച്ഛനും അമ്മയ്ക്കും കൊച്ചുവിനും എതിരെയാണ് വെളിപ്പെടുത്തൽ. കൊച്ചു എന്ന് പറയുന്നത് സഹോദരനാണ്. എന്നാൽ ഇതൊരു സാധാരണ വെളിപ്പെടുത്തലല്ല, ഇതൊരു ഡൊമസ്റ്റിക് ക്രൈം ആണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അക്ഷരത്തിൽ പറഞ്ഞാൽ ഗാർഹിക പീഡനം. ഗർഭിണിയായി ഇരിക്കെ തന്നെ ഉപദ്രവിക്കുകയും ചവിട്ടുകയും നിലത്തിഴയ്ക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തു എന്ന മൃദുല തന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ തെളിവുകൾ സഹിതം പറയുകയാണ്. അമ്മ തന്നോട് ചെയ്ത കാര്യങ്ങൾ വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല, അതിന് അപ്പുറമാണ് കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. ആ വീഡിയോയിൽ കണ്ടതൊന്നുമല്ല യഥാർത്ഥത്തിൽ തന്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന് മൃദുല പറയുകയാണ്. പോലീസ് അടക്കമുള്ളവർ ഇതിനെതിരെ പരാതി എടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. യൂട്യൂബ് ചാനലിന്റെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ടാണ് വഴക്കെന്നാണ് വിവരം. അച്ഛനും കൊച്ചുവും ചേർന്ന് തന്നെ മർദ്ദിച്ചുവെന്നും പ്രവീൺ പറയുന്നുണ്ട്. കയ്യിലും ചുണ്ടിലും പരിക്ക് പറ്റിയതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അച്ഛനും അമ്മയും പറയുന്നതിന്റെ ഓഡിയോയും ദമ്പതികൾ പുറത്തുവിട്ടിരിക്കുന്നു. ആ ഓഡിയോ ഇങ്ങനെയാണ്. അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചത്. രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചതാണ്. മാലയും പൊട്ടി ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലേ? ഒരുവനും ഉണ്ടാക്കിയിട്ടതല്ല. നാടുണ്ടെങ്കിൽ ഞാനും ഇതിനെല്ലാ പ്രശ്നവും എന്റെ പ്ലാനിങ് ആയിരുന്നു. എനിക്ക് അറിഞ്ഞു കൊച്ചു പഠിച്ചു ചീത്ത കഥവും ഇവിടെ പിടിച്ചോണ്ട് എന്തൊക്കെ മാറും മാറും പറഞ്ഞവർ രണ്ടടി ഒരു മക്കൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം ഉള്ളതുകൊണ്ട് പറയാം. രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്. ആദ്യമേ ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയും വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ
ഗർഭിണിയോട് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് തന്റെ വീട്ടിൽ അന്ന് നടന്നത് എന്നും അതിന്റെ മെയിൻ കണ്ണിയായിട്ടുള്ളത് തന്റെ അച്ഛനും അമ്മയും അനിയനാണെന്നും അയാൾ പറയുകയാണ്. എല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും മാത്രമാണെന്നും പ്രവീൺ പറയുന്നുണ്ട്. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ കുടുംബാംഗങ്ങൾ ആക്രമിച്ചു എന്നും ഒടുവിൽ നിലത്തു വീണ തന്നെ അത് മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്നും വീഡിയോയിൽ പറയുന്നു. കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്നും അച്ഛനും അമ്മയും അനിയനുമായതിനാലാണ് അത് ചെയ്യാത്തത് എന്നും ഇരുവരും വ്യക്തമാക്കുകയാണ്. എന്നാൽ സമൂഹത്തിന് മാതൃകയായി വളരെ സന്തോഷത്തോടുകൂടി ഇത്തരത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും എന്നാൽ അവരുടെ കുടുംബത്തിൽ ഇത്തരം വലിയൊരു ഉദാഹരണമായ സംഭവം നടക്കുകയും അവർ നൽകുന്ന കേസെടുക്കുകയാണ് വേണ്ടത് എന്നുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായി വരുന്ന കമന്റുകളൊക്കെയും വരുന്നത്. അതായത് ഇത്തരം ഒരു സംഭവ വികാസങ്ങൾ ഇനിയും നാട്ടിൽ ഉണ്ടാകരുത് എന്നും ഇതൊക്കെ തന്നെ എല്ലാവർക്കും ഒരു പാഠമാകണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകളായി വരുന്നുണ്ട്. കൊച്ചുവിനാണ് വീട്ടിൽ കൂടുതൽ പരിഗണന എന്നും പ്രവീൺ പറയുന്നുണ്ട്. പ്രസവശേഷം കുഞ്ഞിനെ കാണാൻ അവർ വന്നതാ, വീഡിയോ എടുക്കാനാണ് എന്നും വല്ലപ്പോഴും വന്നപ്പോഴൊന്നും തന്നെ തങ്ങളോടൊന്നും തന്നെ മിണ്ടിയിരുന്നില്ല എന്നും ഇരുവർ പറയുകയാണ്. കുഞ്ഞിനെ കുറിച്ച് അമ്മ മുമ്പ് ഒരു മോശം പറഞ്ഞിട്ടുണ്ട് എന്നും ദമ്പതികൾ ആരോപിക്കുന്നു. കുഞ്ഞിനെ കൊണ്ട് ആദ്യം മോശം പറഞ്ഞത് ആ അമ്മയാണെന്നും ഈ കുഞ്ഞ് വയറ്റിലായതിന് ശേഷമാണ് നമ്മുടെ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയത് എന്നും എന്തായാലും അവരുടെ വീട്ടിൽ നടക്കാൻ പാടില്ലാത്ത കുറെ സംഭവ വികാസങ്ങൾ തന്റെ ജീവിതത്തിൽ നടന്നു എന്നാണ് പറയുന്നത്. ഇതിനോടകം തന്നെ 50 ലക്ഷത്തിലകം പേരാണ് വീഡിയോ കണ്ടത്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വരാമെന്നും ഇത് പ്രവീണിന്റെ കൂടി വീടാണെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രണവും അമ്മയും അച്ഛനും കൂടി ഒരു വീഡിയോയും ഇട്ടിരുന്നു. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ ഫാമിലിയെ കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്, കുടുംബ വഴക്കാണ് നടക്കുന്നത്. പക്ഷേ ഒരു ഭാഗം പറയുന്നു ഇത് വ്യൂസും അതുവഴി പൈസയും സമ്പാദിക്കാനുള്ള രണ്ട് കൂട്ടരുടെയും നീക്കമാണെന്ന് പറയുന്നു. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണുന്നവരെല്ലാം മണ്ടന്മാരാക്കിക്കൊണ്ട് ഇവർ വീണ്ടും ഒന്നിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നും മറുഭാഗം പറയുകയാണ്.